എന്റെ വണ്ടി ഹോൺ കേട്ടെ. ഹലോ എല്ലാവർക്കും, വെൽക്കം ബാക്ക് ടു ജിൻസ്. നിങ്ങൾ കാണാൻ വന്ന പുതിയൊരു ജി ടി ഫൈവ് സ്റ്റാർ റേസ് ആണ്. ഇന്ന് നമ്മുടെ കൂടെ മൾട്ടിപ്ലെയർ കളിക്കാനായിട്ട് ജി ടി ആണുള്ളത്. കുറെ കാലത്തിന് ശേഷം തന്നെ നമ്മൾ തിരിച്ച് ഇവിടെ റീയൂണൈറ്റ് ചെയ്തിരിക്കുന്നു. ഇന്ന് വന്നേക്കുന്നത് ഒരു ഗോസ്റ്റ് റേസ് ആയിട്ടാണ്. നമ്മൾ നേരെ അങ്ങോട്ട് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഇപ്പോഴും ചാനൽ സബ് ചെയ്യാത്ത എന്തെങ്കിലും സബ് അടിക്കുക. 50,000 ആണ് സബ് ടാർഗറ്റ്. അടി സെറ്റ് ആക്കാൻ മറക്കരുത്. ലൈക്ക് അടിക്കുക വീഡിയോ. 1500 ടാർഗറ്റ് സെറ്റ് ആക്കുക. ആൻഡ് ലെറ്റ്സ് ഗെറ്റ് ഇൻടു ഇറ്റ്. ഹോപ്പ് യു ഗൈസ് ഡു എൻജോയ് ദി വീഡിയോ. ലെറ്റ്സ് ഗോ. ശവപ്പട്ടി വണ്ടിയിൽ ഞാൻ പ്രേതമായിട്ടാണോ നടക്കുന്നേ? ഞാനത് ഞാനിപ്പഴും പ്രേതമാണല്ലോ. അതന്നെ മാറി. വെള്ളത്തിൽ പോയി തിരിച്ച് പ്രേതമാവും കേട്ടോ. Let's go. എടാ ഓട്ട അടഞ്ഞു വേടാ. എന്റെ ഇപ്പൊ തുറന്നിരിക്കായിരുന്നു. എന്നിട്ട് ഞാൻ കാര്യയുടെ സൈഡിൽ ഇടിച്ചു. ഞാൻ വീടൂടെ അടുത്ത ഈ സ്പീഡിൽ തന്നെ പോണോ അല്ലേ? അയ്യോ, ഇത് പതക്കെ പോയാ മതിയല്ലോ. പോടാ. അതാണ് അതാണ് ടെൻഷനായി ഞാൻ. എന്നെ ഇനി അത് വിളിച്ചിടുവോ? സ്പീഡിൽ പോകുന്ന സാധനമാണ് നിനക്ക് ഒരു പ്രധാന. അയ്യോ ഇതുപോലെ ചുമ്മാ അതല്ല, ഇത് കാണുമ്പോ എന്തെനിക്ക് ഓർമ്മ വരുന്നറിയോ? ചാവപ്പട്ടി അല്ല, നമ്മുടെ ഡാഷ് പട്ടി ഇല്ലേ വീട്ടിലൊക്കെ? അതന്നെ ഡാഷ് പട്ടി പോലെ ഇരിക്കുന്നു. നമുക്ക് T20 കിട്ടാതായിരുന്ന ഇതാണ്. കാരണം ഒരു വോൾഡ് റൈഡ് ഉണ്ട്. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാ അതൊക്കെ പറ്റി വരാറായി. ഇല്ല അമ്മ, ഇതും കൊണ്ട് തന്നെ നമ്മൾ വോൾഡ് റൈഡ് ചെയ്യിപ്പിക്കും. നീ നോക്കിക്കോ. അയ്യോ, എവിടെ വോൾഡ് റൈഡ് നേരെ കാണാത്തത് എനിക്ക് അവിടെ. എടാ ആ സൈഡിലേക്കാണ്ട് ഇപ്പുറത്തെ കട കാണണ്ട്. അതെ അതെ, പിന്നെ എനിക്ക് മനസ്സിലായി ഞാൻ തിരിച്ചു വന്നോണ്ടിരിക്കും. കിട്ടിയോടാ? അയ്യോ, എടാ ഇവിടെ വേണം. നിന്റെ ഫേവറേറ്റ് സാധനം ഇവിടെ വെയിറ്റ് ചെയ്യുന്നതിനു വേണ്ടി. ഇന്ത പക്കം പാടാ. വണ്ടി എറിഞ്ഞു. കൺട്രോളും ഡീഞ്ഞക്കണം. എന്റെ അങ്ങനെയാ, ഡീഞ്ഞക്കില്ല, കൺട്രോളും ചെക്കില്ല. ഓ, തള്ളിടാൻ പറ്റുമോ? ഞാൻ പറയാതോ? ഇടാശ അല്ല, എന്തെങ്കിലും ഇടിച്ചിടായിരുന്നു.
ചില സ്ഥലങ്ങളിൽ മാത്രം ഈ കളി എന്നെ പ്രേതമാക്കുന്നു. എടാ ഞാൻ വെള്ള ആയതുകൊണ്ടാന്ന് തോന്നുടാ, ഞാൻ വെള്ള നിറമായതുകൊണ്ടാന്ന് തോന്നുന്നു. മാലാഗ്യാന്ന് ഓർത്തോണ്ടാ ചെക്ക് പോയിന്റ് ഞാൻ കളിക്കണേ. ഗോ, ഇതെനിക്ക് ഈസി ആര്. ആ നീ ഒറ്റ സ്വത്തിന് എടുക്കുന്നവനല്ലേ. ആ പൊക്കോ. ആ ഓ അത് അത് കിട്ടിയാരുന്നെ കൊണ്ടല്ലോ. ഞാൻ ഞാൻ തലയിടിച്ച് കത്തേനായിരുന്നു. ഓ കിട്ടിയായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, പിന്നീട് നിക്കല്ലേ. ശരിയാണ്, ആ സ്നേഹം കൊണ്ട് മാത്രമാണല്ലേ. ഇവിടെ പോയി വീണടേ. അതെ, ഇത്തവണ എന്തിനാണ് വീണ? എന്നോട് സ്നേഹം കൊണ്ടാണോ? ചാത്തനായതോണ്ടാണോ? നീ പറയതോ അല്ലോ, ഞാൻ മാത്രമേ പറയത്തുള്ളൂ. ആടാ നീ ഞെക്കിയതല്ലേ. സ്പീഡി വരണം, എടാ സ്പീഡി പോണം, സ്പീഡി പോണം. സ്പീഡില്ലെങ്കി മൂഞ്ചി എന്ത് സ്പീഡ്? അവിടെ സ്പീഡിൽ പോണ അറ്റത്ത്. ഓ ബാക്ക് ടയർ വെളി പോകുന്നല്ലേ. ആ അതാ ഞാൻ അറ്റത്ത് സ്പീഡിൽ പോണെന്ന് പറഞ്ഞു. അയ്യോ നീ കൊതിപ്പിച്ചിട്ട് കടന്നളയുന്ന ഇവമാരെ ഇവർക്ക് അറിയാം നമ്മൾ ആ ചെക്ക് പോയിന്റിൽ തള്ളിയിടുന്നു, അതുകൊണ്ട് അമ്മ പ്രേതമാക്കിയതാ. സത്യം കണ്ടോ, ഇപ്പൊ എനിക്ക് ചുമ്മാ ഇങ്ങനെ ഉണ്ട്, ഇങ്ങനെ ഡീറ്റെയിൽ ഇങ്ങനെ ഇങ്ങനെ ഇടിക്കാം കണ്ടോ. പക്ഷെ എനിക്ക് നേരത്തെ പറ്റില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ പ്രാതായി ഞാൻ പ്രാതായി. എടാ അതെന്താ, എടാ നിനക്ക് എന്ത് ഇടി പ്രൊട്ടക്ഷൻ എനിക്കും വേണം. എടാ പോടാ. എന്റെ വണ്ടി ഹോൺ കേട്ടെ. ഓ എടാ നീ ചെക്ക് പോയിന്റ് എടുത്തില്ല. അത് എടാ മറ്റേ ഫേക്ക് ചെക്ക് പോയിന്റ് ആയിരുന്നല്ലോ. മറ്റേന്റെ അപ്പുറത്തായിരുന്നെങ്കിലോടാ മറ്റേ കേട്ടു. ഞാനാണെങ്കിൽ സൗണ്ട് എന്ത് ഓണാണത്. എടാ നീ എടാ നീ ആലോചിച്ചോക്കെടാ, എറണാകുളത്തേക്കടാ വണ്ടി ഓടിക്കും കേട്ടോ ഈ ഹോണ് വെച്ചിട്ട്. സൈഡിൽ കട ആരെങ്കിലൊക്കെ പോവോ? അത് ചിലപ്പോ ഓടിച്ചു വന്നിരിക്കും കേട്ടോ. എടാ നിർത്തടാ, എന്നെ ഡിസ്ട്രാക്ട് ചെയ്യുന്നു. കാട്ട ഹോൺ എടാ നിർത്ത. ആ നീ എടുക്കുന്ന ആളാണോ? നോക്കട്ടെ നമ്മൾ പറയാതുവാ. എന്ത് വൃത്തിയാണോ ശരിക്കും? പണ്ടാരം ശല്യം. അടുത്ത ചെക്ക് പോയിന്റോടെ ചെക്ക് പോയിന്റ് പട്ടിക്കാട്ടം. ഓക്കെ അപ്പൊ അതെല്ലാം നമുക്ക് ഒന്നോടും ചെയ്യാന്ന്. ഓക്കെ ബൈദവേ, ഇത്ര സ്പീഡ് ഒന്നും പോരാട്ടോ ജിറ്റി. മനസ്സിലായി, ഞാൻ ഇറങ്ങി. അതാ ഞാൻ അടിച്ച എന്താ
എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ, ഇതെങ്ങോട്ടാന്ന്, എങ്ങനെയാടാ ചെയ്തത്? ഞാൻ നേരെ മേളിലൊക്കെ ചാടിച്ചാ, നേരെ മേളിലൊക്കെ ചെറിയൊരു ഡയഗണലിൽ വെച്ചിട്ട് അവിടെ നിന്ന് വരുന്ന ഫുൾ സ്പീഡിലും ചാടി. ഓക്കെ, ഇത് നേരെ ചാടിയാ മതി, രണ്ടാമത്തെ ഡയറക്റ്റ് നേരെ ചാടിയാ മതി. കുറച്ച് ലെഫ്റ്റ്, സിമ്പിൾ. ഇനി ഇവിടെ നിന്ന് സ്ട്രെയിറ്റ് ഇങ്ങോട്ട്. എങ്ങോട്ട്? ഇവിടെ. അവിടെ ചെക്ക് പോയിന്റ് കിട്ടി കളിയായിരിക്കോ? ആ ബാ, സിമ്പിൾ. കമ്പട നേരെ താഴെ പോലേ. ഓ, അത്രേ ഉള്ളൂ അല്ലേ? ആ, ഞാൻ പേടിച്ചു, ഇനി താഴെ പോയി. അപ്പൊ ഈ ഒരു വീഡിയോ ഇവിടെ വരെ കണ്ടെത്തിക്കുന്ന എല്ലാവർക്കും താങ്ക് യു ഫോർ വാച്ചിങ് ടിൽ ദി എൻഡ്. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഇതുപോലെ തന്നെ ഒരു റേസ് ജീപ്പ് ചെയ്ത് ആണെങ്കിലും കടപ്പണി ചെക്ക് ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പൊ താങ്ക് യു അഗൈൻ.